ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രാവൽ ഓൺ വീൽസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വാഹനങ്ങളുള്ള എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ ഹെഡ്ലൈറ്റിൽ ഒരു മഞ്ഞ കളർ ഇതുപോലെ കയറുന്നു എന്നുള്ളത്. ഇതിനെ എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. നോർമലായി നമ്മൾ ഉപയോഗിക്കുന്നത് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഉപയോഗിച്ച് ഒരു ക്ലീനിങ് ആണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാറുള്ളത്. പക്ഷേ അത് അത്ര സക്സസ്ഫുൾ ആകാറില്ല. ഇതിന് പകരം നമ്മളിവിടെ ഇന്ന് യൂസ് ചെയ്തിരിക്കുന്നത് ഒരു റബ്ബിംഗ് കോമ്പൗണ്ടും സാൻഡ് പേപ്പറും ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് വണ്ടി ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കാം എന്ന് നോക്കാം. ഇതെൻ്റെ ബ്രദറിൻ്റെ വണ്ടിയാണ്. ആൾ UAE-യിലാണ്. 2004 മോഡൽ ബെൻസാണ്. ഇതിൻ്റെ ഹെഡ്ലൈറ്റാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ഫോട്ടോയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ലീൻ ചെയ്യാൻ നമുക്ക് ആദ്യമായി വേണ്ടത് റബ്ബിംഗ് കോമ്പൗണ്ടാണ്. അത് ഹെവി ഡ്യൂട്ടി ക്ലീനറാണ്. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം പിന്നെ വേണ്ടത് നമുക്കൊരു സാൻഡ് പേപ്പറാണ്. 2000-ൻ്റെ സാൻഡ് പേപ്പറാണ്. അത് നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യണമെന്നില്ല, കാരണം ആമസോണിൽ അത് ബൾക്കായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കൊരു കടയിൽ നിന്ന്, ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് ആ 2000-ൻ്റെ ഒരു പേപ്പറായിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും. ആദ്യമായി ലൈറ്റ് ഒന്ന് ജസ്റ്റ് കഴുകിയ ശേഷം ഈ സാൻഡ് പേപ്പർ കൊണ്ട് നന്നായിട്ട് റബ്ബ് ചെയ്യുക. സാൻഡ് പേപ്പർ കൊണ്ട് റബ്ബ് ചെയ്യുമ്പോൾ ലൈറ്റ് നന്നായി മങ്ങുന്നതായി കാണും. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ലൈറ്റ് ക്ലിയറായി പുതുപുത്തൻ പോലെ നമുക്ക് ലഭിക്കുന്നതാണ്. സാൻഡ് പേപ്പർ കൊണ്ട് പതിയെ ഹെഡ്ലൈറ്റ് ചിരണ്ടി നന്നായി വൃത്തിയാക്കുക. അതിനുശേഷം ചെറുതായി വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയ ശേഷം അത് ഒരു കോട്ടൺ വേസ്റ്റ് കൊണ്ട് തുടച്ച് ഡ്രൈ ആക്കി മാറ്റുക. അതിനുശേഷമാണ് നമ്മൾ ഈ റബ്ബിംഗ് കോമ്പൗണ്ട് അപ്ലൈ ചെയ്യുന്നത്. ഈ കാറിൽ ഹെഡ്ലൈറ്റിൻ്റെ ടോപ്പിലുള്ള ലൈറ്റുകളൊന്നും വിസിബിൾ അല്ലായിരുന്നു. ഇത് ക്ലീൻ ചെയ്ത ശേഷം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സാൻഡ് പേപ്പർ കൊണ്ട് റബ്ബ് ചെയ്യുമ്പോൾ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ചെറുതായി ഒന്നും മങ്ങിയതായി കാണാം. അതിനുശേഷം നമ്മൾ റബ്ബിംഗ് കോമ്പൗണ്ട് യൂസ് ചെയ്യുമ്പോഴാണ് വണ്ടിയുടെ ഹെഡ്ലൈറ്റിൻ്റെ യഥാർത്ഥ കളർ നമ്മൾക്ക് വിസിബിൾ ആവുക. ഇവിടെ ഒരു ഹെഡ്ലൈറ്റ് നമ്മൾ റബ്ബിംഗ് കോമ്പൗണ്ട് യൂസ് ചെയ്ത് ഫിനിഷ് ചെയ്തതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ എല്ലാ ലൈറ്റുകളും വിസിബിളാണ്. എന്നാൽ ഇടത്ത് സൈഡിലുള്ള ലൈറ്റുകൾ ഒന്നും വിസിബിൾ അല്ല, കാരണം അത് നമ്മൾ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായി ഹെഡ്ലൈറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം സാൻഡ് പേപ്പർ വെച്ച് നന്നായിട്ട് ഒന്ന് ചിരണ്ടി വൃത്തിയാക്കുക. ഇവിടെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന റബ്ബിംഗ് കോമ്പൗണ്ട് 380 രൂപ വില വരുന്നതാണ്. നമുക്ക് അത്രത്തിൻ്റെ ആവശ്യമില്ല. എനിക്ക് 1-2 വണ്ടി കൂടെ ക്ലീൻ ചെയ്യാനുള്ളത് കൊണ്ടാണ് ഞാൻ 380-ൻ്റെ റബ്ബിംഗ് കോമ്പൗണ്ട് വാങ്ങിച്ചത്. സാൻഡ് പേപ്പർ കൊണ്ട് ഇതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ എല്ലാ വശങ്ങളും റബ്ബ് ചെയ്ത് ക്ലീൻ ചെയ്യുക. അതിനുശേഷം വെള്ളമൊഴിച്ച് അതൊന്ന് കഴുകിയ ശേഷം നമ്മുടെ റബ്ബിംഗ് കോമ്പൗണ്ട് ഇതുപോലെ അപ്ലൈ ചെയ്യുക. കൈ കൊണ്ട് അപ്ലൈ ചെയ്താൽ മതിയാവും. അതിനുശേഷം ഒരു 10 മിനിറ്റ് അത് ഡ്രൈ ആകാൻ അനുവദിക്കുക. അതിനുശേഷം വൃത്തിയുള്ള ഒരു കോട്ടൺ വേസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ മൈക്രോ ഫൈബർ ക്ലോത്ത് കൊണ്ടോ ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്യുമ്പോൾ ഒരു സർക്കുലർ മോഷനിൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ആ മൈക്രോ ഫൈബർ ക്ലോത്തിൻ്റെ പാടുകളൊന്നും അതിൽ ഹെഡ്ലൈറ്റിൽ വീഴാൻ സാധ്യത വളരെ കുറവാണ്. അതിനാൽ എല്ലാവരും സർക്കുലർ മോഷനിൽ ഇതുപോലെ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന പോലെ റബ്ബ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും ആ ലൈറ്റൊക്കെ നല്ല ക്ലീനായിട്ട് വരുന്നുണ്ട്. നേരത്തെ നമുക്ക് ഈ ലൈറ്റുകളൊന്നും വിസിബിൾ അല്ലായിരുന്നു. ഉള്ളിലുള്ള ബൾബുകളൊന്നും കാണുവാൻ സാധിക്കില്ലായിരുന്നു. ഇപ്പോൾ ബൾബുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം ഒന്നുകൂടെ റബ്ബിൻ കോമ്പൗണ്ട് അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ ഒന്നുകൂടെ ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോഴാണ് നമ്മൾക്ക് വണ്ടിയുടെ യഥാർത്ഥ ഹെഡ്ലൈറ്റിൻ്റെ കളർ ലഭിക്കുകയുള്ളൂ. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ശുഭദിനം.